ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഐറ്റം ഒരു ഇഞ്ചി മുട്ടായിയാണ്. ഒരു 250 ഗ്രാം ഇഞ്ചി നമുക്ക് തൊലിയെല്ലാം ചീകി നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കാമേ. കൂടെ 2 ഗ്ലാസ് 250 ഗ്രാമിന് 2 ഗ്ലാസ് പഞ്ചസാര ഇടണേ. നമുക്കിപ്പോൾ തണുപ്പ് സമയമല്ലേ, കോൾഡൊക്കെ തൊണ്ടയ്ക്കൊക്കെ നല്ല ഒരു ഇതായിരിക്കും ഇഞ്ചി മുട്ടായി കഴിച്ചാൽ. പഴയ ഒരു സ്വീറ്റാണിത്. നന്നായി മിക്സിയിൽ നമുക്കിത് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് ഒരു പാൻ വെച്ച് എണ്ണയോ നെയ്യോ ഒന്നും ഒഴിക്കണ്ട. അങ്ങ് നേരിട്ട് നമ്മൾ ഇഞ്ചി മാത്രം ഇടുക. പഞ്ചസാരയും കൂടിയിട്ട് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഒരു പിഞ്ച് ഉപ്പിടണേ. വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു 20 മിനിറ്റ് നമുക്ക് ഇളക്കാം. 20 ലേന്ന് 25 മിനിറ്റ് ഇളക്കിക്കൊണ്ടിരിക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു പക്വം വന്നിട്ടുണ്ട്. കളറെല്ലാം കുറച്ച് മാറി ഒരു ഗോൾഡ് കളറാവും. അപ്പോൾ അടുത്ത് തന്നെ നമുക്ക് ശകലം വെള്ളം ഒരു കപ്പിലെടുത്ത് അതിൽ നമ്മളിത് ഒഴിച്ച് നോക്കണം. ഒഴിക്കുമ്പോൾ നമ്മളൊരു പഴം പോലെ ഞെക്ക് കൊള്ളരുത്. അതോടും ശകലം കൂടെ ഒരു ഹാർഡാവണം. നമ്മൾ ഉരുട്ടിയെടുത്താൽ ഉരുണ്ട് വരണം. ഉരുണ്ട് വന്ന് അതാണ് നമുക്ക് പക്വം. ഈ പക്വം ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമ്മൾ ഏത് ട്രേയിൽ ഒഴിച്ച് വെക്കുന്നോ ആ ട്രേയിൽ ശകലം നെയ്യ് പുരട്ടിയിട്ട്, നമുക്ക് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പറും വെക്കാം. നെയ്യ് പുരട്ടിയിട്ട് ഇത് ഒഴിക്കാം. ഒഴിച്ച് ഒത്തിരി ആറുന്നതിന് മുമ്പ് ഇത് നമുക്ക് പീസാക്കണേ. പീസാക്കിയിട്ട് ആറിക്കഴിഞ്ഞ് വേണം നമുക്കിത് സെപ്പറേറ്റ് ആക്കാൻ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഇഞ്ചി മുട്ടായി റെഡി ആയിട്ടുണ്ട്. താങ്ക് യു.